കോഴിക്കോട് മാവൂർ മേഖലയിലും കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾ ഭാഗികമായി തകർന്നു. വൈദ്യുതി ലൈനുകളും പൊട്ടിവീണിട്ടുണ്ട്. ചാലിയാറിലും ഇരുവഴിഞ്ഞിയിലും ജലനിരപ്പ് ഉയർന്നു. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, എന്തൊക്കെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്? മലയോര മേഖലയിലെ സ്ഥിതി എന്താണ്? ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെ? ലക്ഷ്മി, കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായി തന്നെ മഴ തുടരുകയാണ്. ശക്തമായ കാറ്റും നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇന്നിപ്പോൾ താമരശ്ശേരി, കല്ലാച്ചി, കൂടരഞ്ഞി, മാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ശക്തമായ മഴയിലും കാറ്റിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വാഹനങ്ങൾ ഉൾപ്പെടെ തകരുന്ന സാഹചര്യമുണ്ട്. നിരവധി വീടുകളാണ് ഭാഗികമായി തകർന്നിട്ടുള്ളത്. മാവൂരിൽ ശക്തമായ കാറ്റിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുഴകളിൽ ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയിലും എല്ലാം തന്നെ ജലനിരപ്പ് ഉയർന്നു. ചാലിയാറിൽ അവിടെ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.